പോസ്റ്റ് വൈറൽ കഫ് അനുഭവപ്പെടുന്നുണ്ടോ? ഒരു വൈറൽ ഫീവറിന് ശേഷം വിട്ടുമാറാത്ത കഫ് അനുഭവപ്പെടുന്നുണ്ടവരാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ തീർച്ചയായും കാണണം. പോസ്റ്റ് വൈറൽ കഫ് നമ്മളുടെ ബോഡിയുടെ എക്സസ് ഇൻഫ്ലമേഷൻ, എയർവേ ഇൻഫ്ലമേഷൻ, എയർവേ ഹൈപ്പർ റിയാക്ടിവിറ്റി, എക്സസ് മ്യൂക്കസ് പ്രൊഡക്ഷൻ, അതുപോലെ നമ്മളുടെ കഫ് റിസപ്റ്റേഴ്സ് കൂടുതൽ സെൻസിറ്റീവ് ആവുന്നത് കൊണ്ടാണ് നമുക്ക് ഉണ്ടാകുന്നത്. ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റി എന്ന് പറഞ്ഞാൽ ഓരോ കാറ്റഗറി നോക്കണം. രോഗികളുടെ സിംറ്റം നോക്കണം, അവരുടെ ചെസ്റ്റ് പരിശോധിക്കണം, അവരുടെ ശ്വാസതടസ്സമുണ്ടോ, വലിവുണ്ടോ എന്നുള്ളവയെല്ലാം പരിശോധിച്ചിട്ട് വേണം ട്രീറ്റ്മെൻറ്റ് ഡിസൈഡ് ചെയ്യാൻ. എയർവേ ഇൻഫ്ലമേഷനും എയർവേ സെൻസിറ്റിവിറ്റിയും കുറയ്ക്കാൻ ആൻറ്റി ഹിസ്റ്റമിൻസും ഇൻഹേലർ മെഡിസിൻസുമാണ് ഏറ്റവും എഫക്റ്റീവ് ആകും. ചില ആളുകൾക്ക് ആൻറ്റി ഹിസ്റ്റമിൻസും ഇൻഹേലർ മെഡിസിൻസും അല്ലാതെ അവർക്ക് സിംറ്റംസ് പെർസിസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഓറൽ സ്റ്റിറോയിഡ്സും ഷോർട്ട് ഡ്യൂറേഷൻ കൊടുക്കുന്നതിലൂടെ സിംറ്റംസ് വളരെയധികം ക്യൂർ ആവാറുണ്ട്. ചില പേഷ്യൻസിന് കഫ് റിസപ്റ്റർ സെൻസിറ്റിവിറ്റി ആയിരിക്കാം കൂടുതൽ. അങ്ങനത്തെ പേഷ്യൻസിന് പ്രിഗാബലിൻ, അതുപോലെ ഗാബപെൻറ്റിൻ എന്നിങ്ങനെ കഫ് റിസപ്റ്ററിനെയും കൺട്രോൾ ചെയ്യുന്ന മെഡിക്കേഷൻസ് ആവശ്യമായിട്ട് വരാം. ഇതെല്ലാം പ്രിവെൻഷൻ, നമുക്ക് പോസ്റ്റ് വൈറൽ കോംപ്ലിക്കേഷൻസ് പ്രിവെൻറ്റ് ചെയ്യണമോ എങ്കിൽ ഏറ്റവും ബെസ്റ്റ് മെഡിസിൻ നമ്മൾ എവറി ഇയർ ഇൻഫ്ലുവൻസ വാക്സിൻ എടുക്കുന്നത് തന്നെയാണ്.